അപ്പൊ നമ്മളെ മുളക് നന്നായി തെളിച്ചു വളരാൻ വേണ്ടിട്ട് ഞാൻ നാല് സൂത്രം പറഞ്ഞു. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ രണ്ടു മൂന്ന് ദിവസം മുന്നേ നമ്മൾ ഹാർവെസ്റ്റിംഗ് നടത്തി. അപ്പോൾ നമ്മൾ മുളക് എന്താ ഇപ്പോഴും ഹാർവെസ്റ്റിംഗ് നടത്താൻ പോവുകയാണ്. അപ്പം ഇപ്പോൾ കുറച്ച് നാളെ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ മുളക് പൊട്ടിക്കാൻ പോവുക. ഇപ്പോൾ നമ്മൾ എന്താണ് ഈ മുളക് മിളക് കുറേ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, കുറേ. നമ്മൾ ഇന്നാൾ പൊട്ടിച്ച് നമ്മൾ കുറച്ച് ദിവസം മുന്നേ പൊട്ടിച്ചതിനേക്കാൾ കുറച്ചധികം ഉണ്ടായിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പൊട്ടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇത് കുറേ ഉണ്ടായിട്ടും കാര്യമില്ല ഈ മുളക്, കാരണം ഇത് എന്താ മൂക്കണ്ടേ, അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ഇത് അമർത്തി നോക്കിയിട്ട് എന്താണ് നമ്മൾ നാളെ പറഞ്ഞ പോലെ അമർത്തി നോക്കിയിട്ട് വേണം പൊട്ടിക്കാൻ. കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, ഇത് മൂക്കാം. ചിലതൊക്കെ നമ്മൾ ചിലതൊക്കെ കുഞ്ഞേതാണെങ്കിലും നമ്മൾ പിടിച്ചു നോക്കിയാൽ ചിലതൊക്കെ കുഞ്ഞേതാണെങ്കിലും നമ്മൾ പിടിച്ചു നോക്കിയാൽ എന്താ ഇങ്ങനെ ഇങ്ങനെ കട്ടിയിലിരിക്കും. ഇത്തവണ നേരത്തെ പൊട്ടിച്ചതിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞെ നമുക്ക് പൊട്ടിക്കാൻ നോക്കാം. പാകമായിട്ടുണ്ട്, നല്ല മഴയാകുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പൊട്ടിച്ച് പോകാം. തോന്നിയതാ കുറച്ചുണ്ട്, കുറച്ചിട്ടുന്നുണ്ട് മഴ. എന്നാൽ നമുക്ക് അമർത്തിട്ട് പൊട്ടിച്ചിട്ട് വേഗം പോകാം. അമർത്ത് നോക്കണം സാർ. അപ്പൊ മഴ നിന്ന് നമുക്ക് വേഗം വേഗം പൊട്ടിച്ചെടുക്കാം. എന്താണ് പൊട്ടിച്ചുകൊണ്ടിരിക്കും, ഏകദേശം തീരാറായി എനിക്ക് തോന്നുന്നു. ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഡയറക്ഷനിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് ഏകദേശം തീരാറായി തോന്നുന്നു. ഒക്കെയാണ് ാണ്. അപ്പോൾ മൂത്ത മുളക് എങ്ങനെയാന്ന് വെച്ചാൽ അറിയാന്ന് പറഞ്ഞു തരട്ടെ ഞാൻ. നമ്മൾ നല്ലങ്ങനെ അമർത്തി നോക്കണം, നമ്മൾ അമർത്തി നോക്കണ്ട. എന്താണ് ഇങ്ങനെ അപ്പോൾ നമ്മൾ എന്താണ് ഞങ്ങില്ല, ഇങ്ങനെ ഇങ്ങനെ കുഴയില്ല. എന്താണ് ഇങ്ങനെ നല്ലങ്ങനെ അമരില്ല ഇത്. ഇങ്ങനെ എന്താണ് ആയത് നല്ല കട്ടിയിലിരിക്കും. അപ്പം അതാണ് ഇത് മൂത്തത്. അപ്പം നമുക്ക് അത് പൊട്ടിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മഴ വരുന്നുണ്ട്. ഈ വെയിൽ മൊത്തം വെള്ളമായി. അയ്യോ, രണ്ട് ഉണ്ടമുളകും അവിടെ ഉണ്ടായിരുന്നു. ഉണ്ടമുളകും അവിടെ അതിൽ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം ഏകദേശം ഇതൊക്കെ തീർന്നു. എൻ്റെ കുഞ്ഞു രണ്ട് ഉണ്ടമുളകും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം എന്താണ് ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിയാറായിരുന്നു തോന്നുന്നത്. മുളക് ഹാർവെസ്റ്റിംഗ് ഏകദേശം കഴിയാറായി ഞാൻ നോക്കിയപ്പോഴാണ് ഇവിടെ വന്നത്. ഇനി നമുക്ക് രണ്ടു ദിവസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇങ്ങനെയൊക്കെ പൊട്ടിക്കാം. അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിൽ കുറച്ച് മുളകുണ്ട്, അതിൽ നിന്ന് കുറച്ച് മുളക് പറിച്ചിട്ട്
എന്താണ് വരാം. അപ്പൊ നമുക്ക് ഇപ്പോ പറിക്കാൻ പോകാം. കുറച്ച് ഇവിടെയും കൂടി ഉണ്ട്, നമുക്ക് അപ്പൊ പൊട്ടിക്കാം. എന്താണ് ഇപ്പൊ നമ്മൾ പൊട്ടിച്ച മുളകല്ല ഈ മുളക്, ഇത് നീണ്ടിട്ട് ഒരു വേറെ ടൈപ്പ് മുളകാണ്. അപ്പൊ ഇതിന്റെ കുഞ്ഞു മുളക് നോക്കൂ, അതൊരു ക്യൂട്ടാണ്. നേരത്തെ പൊട്ടിച്ച മുളകല്ല ഇത്, ഒരു നീണ്ട ടൈപ്പ് മുളകാണ്. അപ്പൊ ഇതിന്റെ കുഞ്ഞു മുളകാണിത്. അപ്പോ നമുക്ക് പൊട്ടിക്കാം. ഇതിന്റെ ഇല നോക്കൂ, എല്ലാവശ്യമാണ് കേട്ടോ. എന്റെ മുളകൂര എല്ലാവശ്യ പോലെ ഉണ്ട്. ഈയൊരു എല്ലാവശ്യ തന്നെയാണ്, ഈ മുളക് മൊത്തം എല്ലാവശ്യമാണ്. ഇവിടെ കുറച്ച് തുമ്പികളും ഉണ്ട്. ഇവിടെ പൂവ് ഇവിടെ പൂവ് കുടിക്കാനാന്ന് തോന്നുന്നു. തുമ്പികളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കാണാതില്ലേ അല്ല. അപ്പൊ ഇതാണ്, ഈ ഇതും നല്ല എരിവുള്ള മുളകാണ്. കണ്ടിട്ട് അങ്ങനെ പോകുന്നത്. പണ്ടത്തെ മുളക് ചെടി ഇതിൽ ഒരുപാട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എന്താണ് ഈ മരം പോലെ നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത ടൈപ്പ് മുളക് പൊട്ടിക്കാം. ഇതാണ് കാന്താരി. കാന്താരിക്ക് ഈ എന്താണ് ഭയങ്കര എരിവാണ് കേട്ടോ, നല്ല എരിവാണ്. നമുക്ക് പൊട്ടിക്കാം. ഇതാണ് കാന്താരി. എന്താണ് ഇതിലൊരു പഴുത്ത കാന്താരി ഉണ്ട്, നമുക്ക് അമർത്തി നോക്കാം. പഴുത്തതായതുകൊണ്ട് നമുക്ക് പൊട്ടിക്കാം. അയ്യോ കണ്ണിലേക്കും പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം, ഈ ഒരു കാന്താരി പോലത്തത് വേറെ ഒരെണ്ണം ഇവിടെ കെടുപ്പുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയ പോലെ നമുക്ക് എന്താണ് അവിടെ നിന്ന് ഒരെണ്ണം കിട്ടിയായിരുന്നു കാന്താരി, അതാണ് ഇവിടെ. അപ്പം നമുക്കത് പൊട്ടിക്കാം. ഇത് നന്നായി അമരുന്നുണ്ട്, നമുക്കത് പൊട്ടിക്കാം. ഇത് നന്നായി നമ്മൾ പൊട്ടിച്ചു. ഹാർവെസ്റ്റിങ് കഴിഞ്ഞു. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ മുളക് സർപ്രൈസ് ആക്കി വെച്ചിരിക്കുന്നു. അപ്പൊ ഞാന് ഇത് പറഞ്ഞു തരട്ടെ. അപ്പൊ ഇതുപോലെ മുളക് ഉണ്ടാവാൻ ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ചു വെക്കും. ആ ടിപ്സ് 4 ടിപ്സ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഒന്ന് നമ്മളെ കഞ്ഞി വെള്ളം, ഒന്ന് മീനിൻ്റെ ആ ഒരു വെള്ളം എന്താണ്, പിന്നെ നമ്മളുടെ വാഴപ്പഴത്തിൻ്റെ ഒരിത്, പിന്നെ നമ്മളെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കഴിച്ചാലുണ്ടാവുന്ന ആ ഒരു തൊലിയില്ലേ, അതും കൂടിയിട്ട് മുളകിൽ ഇട്ട് കൊടുത്താൽ നന്നായി ഇതുപോലെ കിട്ടും. നല്ല അടിപൊളി എന്താണ് കുറേ അടിപൊളി മുളക്, നല്ല എരിവുള്ള മുളക് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞ ഈ ടിപ്സൊക്കെ നിങ്ങളൊന്നും കൂടി ഇതാണ് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, നിങ്ങൾക്ക് നല്ല എന്താണ് റിസൾട്ടാണ് കിട്ടുക. എന്താണ് ചെയ്തു നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ മുളക് നന്നായി തെളിച്ച് വളരാൻ വേണ്ടിയിട്ട് ഞാൻ 4 സൂത്രം പറഞ്ഞുതരാം. ഒന്ന് നമ്മളെ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു തെളി, പിന്നെ നമ്മളുടെ ഒരു എന്താണ് മീൻ്റെ വേസ്റ്റ് ഇല്ലേ ഇങ്ങനെ, അത് ഒഴിക്കുക. എന്താ പിന്നെ അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിന് തെളി പറഞ്ഞു. പിന്നെ നമ്മളുടെ വാഴപ്പഴമില്ലേ, അപ്പോൾ എന്താണ് ബനാന വാഴപ്പഴത്തിൻ്റെ തോല് തൊലി ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളുടെ വെജിറ്റബിൾസ് ഇല്ലേ പച്ചക്കറി, അതിൻ്റെ അതിങ്ങനെ ചിലതൊക്കെ ക്ലീൻ ആക്കുമല്ലോ, അപ്പോൾ അതും ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊക്കെയാണ് 4 സൂത്രം.
സൂത്രങ്ങൾ. അപ്പൊ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.